ഒരു DIY ഫ്യൂം എക്സ്ട്രാക്ടറാണിത്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയാണ്. ഇതിനകത്ത് ഞാനൊരു ബ്ലോവർ ഫാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു 2 ആംപിയറിൻ്റെ അടുത്തുള്ള ഒരു ബ്ലോവർ ഫാനാണത്. പിന്നെ വാഷിംഗ് മെഷീനിലെ ഡ്രെയിനേജ് സിസ്റ്റത്തിനുള്ള PVC പൈപ്പാണ് ഉപയോഗിച്ചത്. നിലവിൽ ഇപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്, അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യണമെങ്കിൽ 10 സെൻറ്റിമീറ്റർ എടുത്ത് കൊണ്ടുപോകണം ഈ സാധനം, എന്നാലേ വർക്ക് ചെയ്യുള്ളൂ. 10 സെൻറ്റിമീറ്റർ എടുത്ത് ഈ കോൺ കൊണ്ടുവച്ചാൽ എനിക്ക് കാണാനും പറ്റില്ല എന്താണ് ഞാൻ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ സൊല്യൂഷനായിട്ട് ഞാൻ ജസ്റ്റ് ഫാൻ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. മുമ്പത്തെക്കാട്ടും ബെറ്ററാണ്. സാധനം പുക പോകണുണ്ട്, നന്നായിട്ട് വലിക്കുന്നുണ്ട്. ചെറിയൊരു ലീക്ക് ഉണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല. ഫാനിലുള്ള LED വയർ ഞാൻ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഒട്ടിക്കണാണ്. ഫാൻ പവർ ചെയ്യാൻ വേണ്ടി നൈസായിട്ട് ഞാൻ ഓസിൻ്റെ ഉള്ളിൽ കൂടി ഞാൻ വയർ ഓടിച്ചിട്ടാ. അപ്പോൾ ഇപ്പോഴും മുമ്പത്തെ പോലത്തെ ലുക്ക് തന്നെയാണ്, ക്ലീനാണ്. സാധനം വയറൊന്നും കാണില്ല, ഉള്ളിൽ കൂടി തന്നെ പോണേ. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് സാധനം വലിക്കുന്നുണ്ട്. ഇപ്പോൾ പുക കുറവാണ് മുമ്പത്തെ കാട്ടും, പക്ഷേ ചെറിയ ലീക്ക് ഉണ്ട്, കുഴപ്പമില്ല.